ഹായ് ഫ്രണ്ട്സ്, നമസ്കാരം. എന്തായി വിഷു ആഘോഷങ്ങളൊക്കെ? പടക്കം പൊട്ടിക്കണം, നാളെ കണി കാണണം, നല്ല സദ്യ കഴിക്കണം, അങ്ങനെ അങ്ങനെ പോകല്ലേ. വിഷു ആഘോഷം വീട്ടിലില്ലാത്ത ചങ്ങാതിമാർ എത്രയും പെട്ടെന്ന് സുഹൃത്തുക്കളെ വിളിച്ച് നാളത്തേക്കെല്ലാം സെറ്റായിക്കോട്ടോ. വിഷു ആഘോഷത്തിന് മലയാളത്തിൽ അന്യഭാഷകളിൽ നിന്നും കുറച്ച് സിനിമകൾ ചിത്രങ്ങൾ തിയേറ്ററിൽ എത്തിയിട്ടുണ്ട്. അതിലൊരു ചിത്രത്തിൻ്റെ വിശേഷങ്ങളാണിന്ന് മെർക്കുറി. സിനിമ തുടങ്ങിയത് നിശബ്ദ ചിത്രമായിട്ടാണല്ലേ, പിന്നെ കുറച്ച് കഴിഞ്ഞാണ് ശബ്ദവും സംഭാഷണങ്ങളും ഒക്കെ വന്നത്. ആ സാഹചര്യത്തിൽ തന്നെ കമലഹാസൻ്റെ നിശബ്ദ സിനിമയായ പുഷ്പക വിമാനവും വലിയ ശ്രദ്ധ നേടിയ സിനിമയാണ്. അങ്ങനെ 30 വർഷങ്ങൾക്ക് ശേഷം ഒരു സിനിമ കൂടി അത്തരത്തിൽ വന്നിരിക്കുകയാണ്. തമിഴ്നാട്ടിൽ നിന്നും വന്ന ആ ചിത്രമാണ് മെർക്കുറി. പിസ ജിഗർത്തണ്ട ഇരവി എന്നീ കിടിലൻ ചിത്രങ്ങളിലൂടെ ശ്രദ്ധേയനായ കാർത്തിക് സുബ്ബരാജാണ് ചിത്രത്തിൻ്റെ എഴുത്തും സംവിധാനം നിർവഹിച്ചിരിക്കുന്നത്. സന്തോഷ് നാരായണൻ സംഗീതവും എസ് തിരു ഛായാഗ്രഹണവും വിവേക് ഹർഷൻ എഡിറ്റിംഗും നിർവഹിച്ച ചിത്രത്തിൽ പ്രഭുദേവ, സനത് റെഡ്ഡി, ദീപക്, ഇന്ദുജ, രമ്യാ നമ്പീശൻ തുടങ്ങിയവരൊക്കെ പ്രധാന വേഷങ്ങളിലെത്തുന്നു. മെർക്കുറിയുടെ പ്രത്യേകതകൾ അറിയാമല്ലോ. അന്തരീക്ഷ ഊഷ്മാവിൽ ദ്രാവകമായി നിൽക്കുന്ന ലോഹമാണ്, നമ്മുടെ തെർമോമീറ്ററിലൊക്കെ ഉപയോഗിക്കുന്ന സാധനം. പോയിസണാണ്, വ്യാവസായിക അടിസ്ഥാനത്തിൽ ഒരുപാട് ഉപയോഗിക്കുന്ന മൂലകമാണ്. മെർക്കുറി പോയിസൺ മൂലമുണ്ടായ മീനമാതാ ഡിസീസൊക്കെ ഓർമ്മയുണ്ടാകുമെന്ന് കരുതുന്നു. എന്തായാലും അത് അവിടെ നിൽക്കട്ടെ, നമുക്ക് സിനിമയിലേക്ക് വരാം. സിനിമ തുടങ്ങുന്നത് ഒരു രാത്രിയിലെ പാർട്ടിയിലാണ്. 4 യുവാക്കളും ഒരു യുവതിയും, പഴയകാല ക്ലാസ്മേറ്റ്സ്, വർഷങ്ങൾക്ക് ശേഷം ഒത്തുചേർന്നിരിക്കുന്നു. അങ്ങനെ ഒരു ഒഴിഞ്ഞ കെട്ടിടത്തിൽ അവർ ആഘോഷിക്കുകയാണ്. ഇവരുടെ ജീവിതത്തിൻ്റെ ചരിത്രത്തിലാണ് മെർക്കുറി വരുന്നതും. വർഷങ്ങൾക്ക് മുന്നേ കോർപ്പറേറ്റ് എർത്ത് കമ്പനിയിലൂടെ ഉണ്ടായ മെർക്കുറി വിഷബാധയിൽ അവർക്ക് പലതും നഷ്ടപ്പെട്ടിട്ടുണ്ട്. ഇന്ന് അവർക്ക് സംസാരിക്കാനും കേൾക്കാനും പറ്റുകയില്ല. അങ്ങനെ ആ രാത്രിയിൽ നടക്കുന്ന അവിചാരിതമായ സംഗതികൾ, അതിൻ്റെ തുടർക്കാഴ്ചകളൊക്കെയാണ് ചിത്രം പറയുന്നത്. മൊത്തത്തിലൊരു ഹൊറർ പശ്ചാത്തലം സിനിമയ്ക്കുണ്ട്. അത് സിനിമയുടെ ഓരോ ഘട്ടത്തിലും സങ്കീർണമാക്കാൻ സംവിധായകൻ ശ്രമിച്ചിട്ടുണ്ട്. പ്രകടനത്തിൽ മികച്ചു നിൽക്കുന്നത് പ്രഭുദേവ തന്നെയായിരുന്നു. ആദ്യ ഭാഗങ്ങളിൽ ലക്ഷ്യമില്ലാതെ പോയ സീനുകളിൽ നിന്നും കെമിക്കൽ ഫാക്ടറിയിലേക്ക് തന്നെ പൂർണ്ണമായി കാഴ്ചകളെയും പ്രേക്ഷകരെയും കൊണ്ടുവരാൻ അദ്ദേഹത്തിന് കഴിഞ്ഞിട്ടുണ്ട്. മേക്കപ്പ്, നടത്തം എന്നിവയ്ക്ക് ആ കഥാപാത്രത്തെ മികച്ചതാക്കാൻ നല്ല രീതിയിൽ സഹായിച്ചിട്ടുമുണ്ട്. മറ്റു പ്രധാന കഥാപാത്രങ്ങളായി വന്ന സുഹൃത്തുക്കൾ ആദ്യ പകുതിയിലെ പ്രകടനത്തിൽ അടയാളപ്പെടുത്താതെ പോവുകയാണ്. ഒരുപക്ഷെ അഭിനയമാണ് എന്ന് തന്നെ പ്രേക്ഷകന് തോന്നുന്നുണ്ട് പലയിടത്തും. അതേസമയം രണ്ടാം പകുതിയിലെ സീനുകളിൽ, പ്രത്യേകിച്ച് പ്രഭുദേവയുമായുള്ള കോമ്പിനേഷൻ സീനുകളിൽ സ്വാഭാവികത കൈവരുന്നതുകൊണ്ട് സിനിമയുടെ പ്രധാന പോരായ്മകളിലൊന്ന് ആദ്യ ഭാഗങ്ങളിലെ പ്രകടനം തന്നെയാണ്. സംസാരിക്കാത്ത സിനിമ എന്നല്ലാതെ നിശബ്ദ സിനിമ എന്ന് പറയുന്നതിൽ കാര്യമുണ്ടോ? ഇല്ലെന്ന് തോന്നുന്നു. പശ്ചാത്തല സംഗീതം എപ്പോഴും കഥാപാത്രങ്ങളുടെ കൂടെയുണ്ട്. സിനിമയുടെ മൊത്തത്തിലുള്ള മൂഡ് നിലനിർത്തുന്നതിൽ ഒരു പ്രധാന കാരണം പശ്ചാത്തല സംഗീതമാണ്. മറ്റൊന്ന് ഛായാഗ്രഹണവും ലൈറ്റിംഗ്, ക്യാമറ ആംഗിൾ ഇവയൊക്കെ കിടിലനായിട്ടുണ്ട്. ചില ഷോട്ടുകളൊക്കെ ഞെട്ടിത്തരിച്ചിട്ടുണ്ട്. രണ്ടാം പകുതിയിലേറെ സീനുകളും മികച്ചതാവാൻ അത് സഹായകരമായിട്ടുണ്ട്. കാർത്തികിൻ്റെ മുൻ ചിത്രങ്ങളെ അപേക്ഷിച്ച് നോക്കുമ്പോൾ മെർക്കുറി ആ പ്രതീക്ഷകളെ നിറവേറ്റുന്നില്ല എന്ന് തന്നെ പറയേണ്ടി വരും. കഥയിലെ കഥാപാത്രങ്ങളെ പരിചയപ്പെടുത്തി നേരിട്ടൊരു കഥാസന്ദർഭത്തിലേക്കും അതിൻ്റെ ചുരുളഴിയലുമാണ് പ്രമേയം. ടെക്നിക്കലി ഇത് നല്ല രീതിയിൽ അവതരിപ്പിക്കപ്പെട്ടപ്പോഴും ശക്തമാവാതെ പോകുന്നുണ്ട് തിരക്കഥ പലയിടത്തും. മെർക്കുറിയുടെ പാരിസ്ഥിതിക പ്രശ്നങ്ങളെ നല്ല രീതിയിൽ പ്രേക്ഷകരിൽ എത്തിക്കാൻ ശ്രമിക്കാതെ സിനിമയുടെ ത്രില്ലർ സ്വഭാവത്തെ കൂടുതൽ സങ്കീർണമാക്കാൻ ശ്രമിക്കുകയാണ്. സിനിമയുടെ മൊത്തം അവതരണത്തിലും ഒരു പരീക്ഷണം കാണാം. മെർക്കുറി കാണാൻ പ്രേരിപ്പിക്കുന്ന ഘടകവും അതുതന്നെയാണ്. ഒരു പരീക്ഷണ ചിത്രം എന്ന നിലയിൽ കാണാവുന്നതാണ് മെർക്കുറി. എല്ലാ പ്രേക്ഷകരെയും ഒരുപോലെ തൃപ്തിപ്പെടുത്തണം എന്നില്ല. കാർത്തിക് സുബ്രാജിൻ്റെ മുൻ ചിത്രങ്ങൾ നൽകിയ പ്രതീക്ഷയിൽ ഇതിനെ സമീപിക്കാതിരിക്കാം. മെർക്കുറിയുടെ ശാസ്ത്രം നോക്കിയാൽ അതുമൂലമുണ്ടായ അപകടങ്ങൾ അറിയാവുന്നതേ ഉള്ളൂ. ഈ സിനിമയിലെ കഥാപാത്രങ്ങൾ എടുത്തു നോക്കിയാലും ഒരു മെർക്കുറിയുണ്ട്. മനുഷ്യൻ എന്ന പദം ഇല്ലാതാവുന്ന കാലത്ത് വിഷത്തിൻ്റെ ഫലം തരുന്ന മെർക്കുറി. ഈ ചിത്രത്തിലും അങ്ങനെ ഒരു മെർക്കുറിയുടെ രണ്ട് ഭാഗങ്ങളെ കാണാം. അതുപോലെ ഫ്രീ സ്റ്റേറ്റിലിരിക്കുന്ന മെർക്കുറിയേക്കാൾ അപകടകരമാണ് മെത്തിലേറ്റഡ് മെർക്കുറി. 1956 ജപ്പാനിൽ സംഭവിച്ച മീനമാതാ ഡിസീസിൽ വ്യവസായശാലയിൽ നിന്നും വന്ന മെത്തിലേറ്റഡ് മെർക്കുറി ആയിരുന്നു കാരണം. മെത്തിലേറ്റഡ് മെർക്കുറി എന്നാൽ ഒരു കാർബൺ, 3 ഹൈഡ്രജൻ, 1 മെർക്കുറി, പിന്നെ അതിൻ്റെ പോസിറ്റീവ് ചാർജ് കോമ്പൻസേറ്റ് ചെയ്യാൻ ഒരു നെഗറ്റീവ് വേണം. ഇവിടുത്തെ 5 സുഹൃത്തുക്കൾ ഈ ബന്ധങ്ങൾ പോലെയാണ്. കാർബൺ, 3 ഹൈഡ്രജൻ, മെർക്കുറി. സ്വാഭാവികമായി മെർക്കുറിക്കുള്ള വിഷം അതിനേക്കാൾ മാരകമാവുന്ന ബന്ധങ്ങൾ. അങ്ങനെ ചില പറയാതെ പറച്ചിലുകളും സിനിമയിലൂടെ കാർത്തിക് നടത്തുന്നുണ്ട്. ചുമ്മാ സയൻസും കാഴ്ചകളൊന്ന് മിക്സ് ചെയ്ത് നോക്കിയതാണ്. സിനിമയുടെ പ്രമേയത്തെ മൊത്തത്തിലെടുത്താൽ ചില ഓർമ്മപ്പെടുത്തൽ കൂടെ സിനിമ നൽകുന്നുണ്ട്. യുദ്ധങ്ങളില്ലാതെ നടന്നു നീങ്ങാൻ സിനിമ ഒരിക്കൽ കൂടെ അടിവരയിടുന്നു. ഒരു പരീക്ഷണ ചിത്രം എന്ന നിലയിലും അവതരണത്തിൻ്റെ മികവ് കൊണ്ടും ഈ ചിത്രം ഇഷ്ടപ്പെട്ടു. ഈ പശ്ചാത്തലവും അതിലെ ചെറിയ ടിസ്റ്റുകളും ഒക്കെ ഇഷ്ടപ്പെട്ടേക്കാം എന്നുണ്ടെങ്കിൽ തീർച്ചയായും ടിക്കറ്റ് എടുക്കാം. ഈ ചിത്രത്തിന് ഞാൻ നൽകുന്ന റേറ്റിംഗ് 3 out of 5. കാർത്തിക് സുബ്രാജിൻ്റെ മറ്റു ചിത്രങ്ങൾ വെച്ച് നോക്കുമ്പോൾ നിരാശയാണെങ്കിലും സാധാരണ പ്രേക്ഷകനും ഒരു തവണ കണ്ടിരിക്കാനുള്ളതൊക്കെ സിനിമ സമ്മാനിക്കുന്നുണ്ട്. അപ്പം വീണ്ടും കാണും വരെ. ബൈ ബൈ.